ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. എഗ് മസാല ബജി. നമുക്കതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: സവാള, മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കോഴിമുട്ട പുഴുങ്ങിയതാണ്, ഉണ്ണിയും വെള്ളയും വേർതിരിച്ചെടുത്തതാണ്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മൈദ, കടലമാവ്, വറുക്കാൻ ആവശ്യമായ ഓയിൽ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി അതെങ്ങനെ തയ്യാറാക്കാവുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് 2 കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച 3 പച്ചമുളകാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച 2 സവാളയാണ്, വലിയ സവാളയാണ്, ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ച 1 സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയുടെ ഉണ്ണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഉടച്ചു കൊടുക്കണം. നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഉണ്ണിയൊക്കെ ആ മസാലയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി 2 മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാൻ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ബേക്കിംഗ് സോഡ, 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, 2 കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം ഇവ ചേർത്ത് കൊടുത്ത് നല്ല പോലെ കലക്കിയെടുക്കാം. നമ്മൾ സാധാരണ മുട്ട ബജിക്കൊക്കെ കലക്കിയെടുക്കുന്ന പോലെ തന്നെ കലക്കിയെടുത്താൽ മതി. ഇപ്പോൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മുട്ടയുടെ പകുതി എടുത്ത് ആ കുഴിയിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല നിറച്ച് കൊടുക്കാം. നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മളെന്നും മുട്ട ബജി ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കണം എല്ലാം. അപ്പോൾ ഞാനിതെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോ മുട്ടയും എടുത്ത് അതിൽ മുക്കി മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ മാവ് ക്രിസ്പി ആയി വരില്ല. അപ്പോൾ ബജിയുടെ ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇനി മുട്ട ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അത്രക്കും ടേസ്റ്റാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു. ബൈ.